തരാടേ. അതെ ഫ്രണ്ട്സ്, നമ്മളെ ആദിവാസിയിലെ ടേംഡ് ബേഡ്സുകൾ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ടേംഡ് ബേഡ്സ് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ജില്ലയിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കൊക്കറ്റെയിലുകൾ, സണ്ണ്, പൈനാപ്പിള്, പിന്നെ ലോറി കിഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കള്ള ഇതുപോലെ ഇണങ്ങിയ കിളികളെ നോക്കി ഏകദേശം 3-4 മാസമായിട്ടുള്ള ബേഡ്സിനെ നോക്കി നൽകുന്നതാണ്. ഫുള്ള് ഫെദറായതിനു ശേഷം മാത്രമേ ബേഡ്സ് നമ്മൾ ഡെലിവറി ചെയ്ത് തരത്തുള്ളൂ. ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളൊന്നും നമ്മളതിൽ സെയിലിനില്ല.